വെൽക്കം ബാക്ക് ടു ടീച്ച് ഫ്രം ഹാർട്ട്. Nios +2 ബിസിനസ് സ്റ്റഡീസ് എന്ന സബ്ജക്റ്റിലെ ചാപ്റ്റർ ഫസ്റ്റ് നാച്ചർ ആൻഡ് സ്കോപ്പ് ഓഫ് ബിസിനസ്, അതിൽ നിന്നുള്ള പാർട്ട് 2 വീഡിയോയാണ് ഇന്നത്തെ ക്ലാസ്. പാർട്ട് 1 വീഡിയോയിലൂടെ പ്രധാനപ്പെട്ട 15 ക്വസ്റ്റ്യൻസിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു, മനസ്സിലാക്കി. ഇനി രണ്ടാമത്തെ 2 വീഡിയോകളായിട്ട് ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യാമെന്നാണ് കരുതിയത്. പക്ഷേ പാർട്ട് 3 വീഡിയോ കൂടി ഉണ്ടായിരിക്കും. ഈ ചാപ്റ്റർ കുറച്ച് ലോങ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. അപ്പോൾ നമുക്ക് 3 പാർട്ടുകളിലൂടെ മാത്രമേ ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, പാർട്ട് 2 വീഡിയോയിൽ നിന്നുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അതായത് 16ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. വാട്ട് ഈസ് മീൻ ബൈ പ്രൊഫഷൻ? എക്സ്പ്ലെയിൻ ദ ഫീച്ചേഴ്സ്. അതായത് പ്രൊഫഷൻ എന്നാൽ എന്താണെന്നും എക്സ്പ്ലെയിൻ ഇറ്റ്സ് ഫീച്ചേഴ്സ് ഇൻ ബ്രീഫ്, ഇതിൻ്റെ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് എഴുതാനുമായിട്ടാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. ആദ്യം നമ്മൾ വിദഗ്ധ തൊഴിൽ അല്ലെങ്കിൽ പ്രൊഫഷൻ എന്താണെന്ന് അറിയുമ്പോൾ ജോലി എന്താണെന്ന് നമ്മൾ പഠിച്ചു. ഒരു വ്യക്തി ഒരു പ്രത്യേക സാമ്പത്തിക പ്രവർത്തനത്തിൽ പതിവായി ഏർപ്പെട്ടിരിക്കുമ്പോൾ അത് അയാളുടെ ജോലിയാണെന്ന് പറയാം എന്ന് നമ്മൾ പഠിച്ചല്ലേ. അപ്പോൾ ഈ ജോലിയെ തന്നെ 3 തരംതിരിച്ചിരിക്കുന്നു: വിദഗ്ധ തൊഴിൽ, ഉദ്യോഗം, വ്യാപാരം. ഇതെല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നന്നായിട്ട് ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ് പ്രൊഫഷൻ അല്ലെങ്കിൽ വിദഗ്ധ തൊഴിലെന്നാണ്. പ്രത്യേക പരിജ്ഞാനവും പരിശീലനവും ആവശ്യമായി വരുന്ന ജോലിയെയാണ് നമ്മൾ വിദഗ്ധ തൊഴിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിദഗ്ധ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ ഏതെങ്കിലും ഒരു പ്രാതിനിധ്യ സംഘടന തയ്യാറാക്കുന്ന പെരുമാറ്റ സംഹിത കൃത്യമായി പാലിക്കേണ്ടതായിട്ട് ഉണ്ട്. അതായത് പ്രത്യേക പരിശീലനവും പരിജ്ഞാനവും നേടിയ വ്യക്തികളും ഏതെങ്കിലും മേഖലയിൽ പ്രത്യേക പരിശീലനമൊക്കെ ലഭിച്ചവരായിരിക്കും. ഇവർ ഏർപ്പെട്ടിരിക്കുന്ന ആ തൊഴിലിന് ഒരു പ്രത്യേക പെരുമാറ്റ ചട്ടങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതിന് ഏറ്റവും നല്ല ഉദാഹരണമായി പറയുന്നത് ഡോക്ടർ, അതുപോലെ അഡ്വക്കേറ്റ്സ്. ഇവരെല്ലാം വിദഗ്ധ തൊഴിൽ അല്ലെങ്കിൽ പ്രൊഫഷൻ എന്നുള്ളതിൽ വരുന്നവരാണ്. എന്തെല്ലാമാണ് പ്രൊഫഷൻ്റെ സവിശേഷതകൾ? പ്രത്യേക പരിജ്ഞാനം, ഈ മേഖലയിൽ അവർക്ക് പ്രത്യേക പരിജ്ഞാനം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പൊതുജനങ്ങൾക്ക് വേണ്ടി ഒരു സേവന മനോഭാവം എപ്പോഴും ഉള്ളവരായിരിക്കും. പ്രൊഫഷനിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ജനങ്ങൾക്ക് വേണ്ടി ഒരു സേവന മനോഭാവം ഉണ്ടായിരിക്കും. അവർക്കായിട്ടൊരു പ്രത്യേക പെരുമാറ്റ സംഹിതയും ഉണ്ടായിരിക്കും. ക്ലിയർ ആയല്ലോ? നെക്സ്റ്റ് 17ാമത്തെ ക്വസ്റ്റ്യൻ, എക്സ്പ്ലെയിൻ ദ വേരിയസ് ഹ്യൂമൻ ഒബ്ജക്റ്റീവ്സ് ഓഫ് ബിസിനസ്. വ്യാപാരത്തിൻ്റെ മാനുഷിക ലക്ഷ്യങ്ങൾ വിശദീകരിക്കുക. നമുക്കറിയാം, എല്ലാവരും വ്യാപാരം നടത്തുന്നത്, ബിസിനസ് നടത്തുന്നത് ചില പ്രത്യേക ലക്ഷ്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. ഒരു വ്യാപാര സ്ഥാപനം ഒരു നിശ്ചിത കാലയളവ് കൊണ്ട് എന്തൊക്കെ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുവോ അതിനെയാണ് നമ്മൾ വ്യാപാരത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഒരു ബിസിനസ് നേടിയെടുക്കുക ഒരു നിശ്ചിത കാലയളവ് കൊണ്ട് ഏതെല്ലാം ലക്ഷ്യങ്ങളാണോ അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണോ ബിസിനസ് ചെയ്യുന്ന വ്യക്തി നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നത്, അതിനെ നമുക്ക് ബിസിനസ്സിൻ്റെ ലക്ഷ്യങ്ങളെന്ന് പറയാം. എന്തൊക്കെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെന്ന് പറഞ്ഞാൽ, തൊഴിലാളികളുടെ സാമ്പത്തിക സുരക്ഷിതത്വം, അതാണ് ഫസ്റ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ സാമ്പത്തിക സുരക്ഷിതത്വം, അതുപോലെ സാമൂഹികവും മാനസികവുമായ സംതൃപ്തി. നമ്മൾ ഏർപ്പെട്ടിരിക്കുന്നത് ഏത് തൊഴിലിലോ ആയിക്കോട്ടെ അല്ലേ, ആ ജോലിയോട് നമുക്കൊരു കൂറുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ ചെയ്യുന്ന ജോലിയോട് നമുക്കൊരു ആത്മാർത്ഥത ഉണ്ടായിരിക്കും, ഒരു ഇഷ്ടം ഉണ്ടായിരിക്കും. അപ്പോൾ സാമൂഹികവും മാനസികവുമായ സംതൃപ്തി നൽകുന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ജോലി ഇൻവോൾവ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ വ്യാപാരത്തിൻ്റെ മാനുഷിക ലക്ഷ്യങ്ങൾ, അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് തന്നെയാണ് സാമൂഹികവും മാനസികവുമായ സംതൃപ്തി എന്ന് പറയുന്നത്. 3ാമത്തെ പോയിന്റ്, മനുഷ്യവിഭവങ്ങളുടെ വളർച്ചയും വികാസവും. നമുക്കറിയാം, മനുഷ്യവിഭവങ്ങളെയും പ്രകൃതി വിഭവങ്ങളെയും ഒക്കെ നന്നായിട്ട് വിനിയോഗിച്ച് ഉപയോഗപ്പെടുത്തിയാണ് ബിസിനസ് നടത്തുന്നത്. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞതിൽ പഠിച്ചതാണ്, കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ മനുഷ്യവിഭവങ്ങളുടെ വളർച്ചയും വികാസവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. പിന്നെന്താണ് 4ാമത്തെ പോയിന്റ്, സാമൂഹികവും സാമ്പത്തികവും ആയിട്ട് പിന്നോക്കം നിൽക്കുന്നവരുടെ ഉന്നമനം. പല വ്യാപാര സംഘടനകൾ അല്ലെങ്കിൽ ബിസിനസ്സും പിന്നോക്ക സമുദായങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ സമൂഹത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ അവരുടെ പുരോഗതി ലക്ഷ്യമാക്കിയൊക്കെ പല ബിസിനസ്സും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുക, സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളുണ്ടാകാം, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ, അതുപോലെ സാമൂഹികമായി ആരും ശ്രദ്ധിക്കപ്പെടാതെ പോയവരുണ്ടാകാം. ഇങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ളതും ആവാം. അതും ഒരു മാനുഷിക ലക്ഷ്യത്തിൽ പെടുന്നതാണ്. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞുതരാം.
ഒരു വ്യാപാര സ്ഥാപനം ഒരു നിശ്ചിത കാലയളവ് കൊണ്ട് എന്തൊക്കെ നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നുവോ അതിനെ നമുക്ക് വ്യാപാരത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയാം. ഈ വ്യാപാരത്തിൻ്റെ മാനുഷിക ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് ഹ്യൂമൻ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത് ഫസ്റ്റ് തൊഴിലാളികളുടെ സാമ്പത്തിക സുരക്ഷിതത്വം, 2 സാമൂഹികവും മാനസികവുമായ സംതൃപ്തി, 3 മാനുഷിക വിഭവങ്ങളുടെ വളർച്ചയും വികാസവും, 4 സാമൂഹികവും സാമ്പത്തികവുമായി പിന്നോക്കം നിൽക്കുന്നവരുടെ ഉന്നമനം. നെക്സ്റ്റ് 18ാമത്തെ ക്വസ്റ്റ്യൻ, സ്റ്റേറ്റ് ദ മീനിങ് ഓഫ് ഇൻഡസ്ട്രി, എക്സ്പ്ലെയിൻ ദ വേരിയസ് ക്ലാസിഫിക്കേഷൻസ് ഓഫ് ഇൻഡസ്ട്രി. എന്താണ് വ്യവസായമെന്നും വിവിധ തരത്തിലുള്ള വ്യവസായങ്ങൾ ഏതെല്ലാമാണെന്നുമാണ്. ഇതിനെക്കുറിച്ചും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ്. ഇൻഡസ്ട്രി അല്ലെങ്കിൽ വ്യവസായം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ഉണ്ടാക്കുകയും അതുപോലെ അവ നിർമ്മിച്ചതിന് ശേഷം രൂപാന്തരപ്പെടുത്തിയെടുക്കുകയോ യോഗ്യമാക്കുകയോ ഒക്കെ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളെയും നമുക്ക് ഇൻഡസ്ട്രി അല്ലെങ്കിൽ വ്യവസായം എന്ന് പറയാം. ഏതൊരു ഉൽപ്പന്നവുമായിക്കോട്ടെ, അത് ഉൽപ്പന്നമായാലും സേവനമായാലും അത് നിർമ്മിക്കുകയും പിന്നെ അതിൽ രൂപമാറ്റങ്ങളൊക്കെ വരുത്തി ഉപയോഗയോഗ്യമാക്കുന്നതിനൊക്കെയാണ് ആ എല്ലാ പ്രവർത്തനങ്ങളും കൂടെ ചേർത്താണ് വ്യവസായം എന്ന് പറയുന്നത്. ഇനി ഈ വ്യവസായങ്ങളെ 3ആയി ക്ലാസിഫൈ ചെയ്തിരിക്കുന്നു. ക്ലാസിഫിക്കേഷൻ ഓഫ് ഇൻഡസ്ട്രിയിൽ പ്രൈമറി ഇൻഡസ്ട്രി, 2 സെക്കൻഡറി ഇൻഡസ്ട്രി, ടെറിട്ടറി ഇൻഡസ്ട്രി, ഇങ്ങനെ 3ആയി തരംതിരിക്കാം. പ്രാഥമിക വ്യവസായം, 2 ദ്വിതീയ വ്യവസായം, 3 തൃതീയ വ്യവസായം. പ്രാഥമിക വ്യവസായം അല്ലെങ്കിൽ പ്രൈമറി ഇൻഡസ്ട്രിയിൽ വരുന്നതാണ് നമ്മൾ പറഞ്ഞതാണ് എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി, ഖനന വ്യവസായവും അതുപോലെ ജനറ്റിക് ഇൻഡസ്ട്രി അഥവാ ജനിതക വ്യവസായവും. നോക്കാം, ക്ലാസിഫിക്കേഷൻ ഓഫ് ഇൻഡസ്ട്രിയിൽ പ്രാഥമിക വ്യവസായം ഫസ്റ്റ് വരുന്നത്. പ്രൈമറി ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ പ്രകൃതി വിഭവങ്ങൾ പുറത്തെടുത്ത് അവയിൽ ഒരുപാട് രൂപമാറ്റങ്ങളൊക്കെ വരുത്തി അതുപോലെ ഉൽപ്പാദനം നടത്തുക, ഒരുപാട് ഉപയോഗപ്പെടുത്തി ഉൽപ്പാദനം നടത്തുക, ഈ പ്രവർത്തനങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നതാണ് പ്രാഥമിക വ്യവസായം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രകൃതി വിഭവങ്ങളെ പുറത്തെടുക്കുക, അവയിൽ രൂപപരിണാമം വരുത്തുക, ഉൽപ്പാദനം നടത്തുക, ഈ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന മേഖലയാണ് പ്രൈമറി ഇൻഡസ്ട്രി അഥവാ പ്രാഥമിക വ്യവസായം. മനസ്സിലായല്ലോ? ഇതിനെ 2ആയി തരംതിരിച്ചിരിക്കുന്നു. ഖനന വ്യവസായം അല്ലെങ്കിൽ എക്സ്ട്രാക്റ്റീവ് എന്നും ജനിതക വ്യവസായം അല്ലെങ്കിൽ ജനറ്റിക് ഇൻഡസ്ട്രി എന്നും 2ആയി തരംതിരിക്കാം. എന്താണ് ഖനന വ്യവസായം? നമുക്കറിയാം, ഭൂമിക്കടിയിൽ നിന്നും ധാതുപദാർത്ഥങ്ങൾ, എണ്ണ, പ്രകൃതിവാതകങ്ങൾ ഇവയെല്ലാം പുറത്തെടുക്കുക, സമുദ്രങ്ങളിൽ നിന്നും മത്സ്യത്തെ പിടിക്കുന്നതും എല്ലാം ഖനന വ്യവസായത്തിൽ ഉൾപ്പെടുന്നവയാണ്. അപ്പോൾ ഖനന വ്യവസായത്തിന് ഉദാഹരണം എഴുതുക എന്നൊരു ക്വസ്റ്റ്യൻ വന്നാൽ നമുക്ക് അത് ഏതൊക്കെ എഴുതാം? ഭൂമിക്കടിയിൽ നിന്നും ധാതുപദാർത്ഥങ്ങളെ വേർതിരിച്ച് അല്ലെങ്കിൽ എടുക്കുന്നത്, അതുപോലെ പ്രകൃതിവാതകങ്ങൾ, എണ്ണ ഇതെല്ലാം എടുക്കുന്നത്, മത്സ്യബന്ധനം പോലും ഏതിൽ വരുന്നതാണ്? എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രിയിൽ ഉൾപ്പെടുന്നതാണ്. മനസ്സിലായല്ലോ? അതുപോലെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാമ്പിളാണ് കാടുകളിൽ നിന്ന് തടി സംഭരിക്കുന്നത്. ഇതെല്ലാം ഖനന വ്യവസായത്തിൽ വരുന്നതാണ്. ജനറ്റിക് ഇൻഡസ്ട്രി നമുക്കറിയാം, വിൽപ്പനയ്ക്ക് വേണ്ടി ചില പ്രത്യേക തരത്തിലുള്ള മൃഗങ്ങളെയും പക്ഷികളെയും സസ്യങ്ങളെയും ഒക്കെ നമ്മൾ വളർത്തി വലുതാക്കി അങ്ങനെ ആ ബിസിനസ് അതിലൂടെ ആ കച്ചവടത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്ന വരുമാനം നേടുന്നത് അല്ലേ, അതിനെയാണ് ജനിതക വ്യവസായം എന്ന് പറയുന്നത്. അവയ്ക്ക് ഏറ്റവും നല്ല ഉദാഹരണം ഏതാണ്? കോഴി വളർത്തൽ, പാൽ സംഭരണം, അതുപോലെ മത്സ്യകൃഷിയുണ്ട്, പുഷ്പകൃഷി, ഇങ്ങനെ ഒരുപാടുണ്ട്. നെക്സ്റ്റ് ഇൻഡസ്ട്രിയിൽ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു ക്ലാസിഫിക്കേഷൻ ഓഫ് ഇൻഡസ്ട്രിയിൽ ഫസ്റ്റ് പ്രൈമറി ഇൻഡസ്ട്രി അഥവാ പ്രാഥമിക വ്യവസായം എന്ന് പറഞ്ഞല്ലേ. 2ാമത്തേത് ദ്വിതീയ വ്യവസായം അഥവാ സെക്കൻഡറി ഇൻഡസ്ട്രി. ദ്വിതീയം എന്ന് പറയുമ്പോൾ തന്നെ എത്രാമത്തേതാണ്? 2ാമത്തേത്. പ്രാഥമിക വ്യവസായത്തിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് മനുഷ്യ ഉപയോഗ്യമായ മറ്റു ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ. അതായത് പ്രാഥമിക വ്യവസായത്തിൽ നമ്മൾ പറഞ്ഞു എന്താണ്? പ്രകൃതി വിഭവങ്ങൾ പുറത്തെടുക്കുക, രൂപമാറ്റം വരുത്തുക, ഉൽപ്പാദനം നടത്തുക എന്ന് പറഞ്ഞു. ഈ 2ാമത്തേതിൽ വരുമ്പോൾ ഈ പ്രാഥമിക വ്യവസായത്തിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഉൽപ്പന്നങ്ങളെ ഉപയോഗപ്പെടുത്തി അതുമായിട്ട് ബന്ധപ്പെട്ട് മനുഷ്യയോഗ്യമായ മറ്റു ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനം. ആദ്യം പ്രാഥമിക മേഖലയിലെ ഉൽപ്പാദനമാണ് പ്രധാനപ്പെട്ടത്. അതിനെ ഉപയോഗിച്ച് നമ്മൾ മനുഷ്യർക്ക് ആവശ്യമായ മറ്റു ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രവർത്തനങ്ങളെയാണ് ദ്വിതീയ വ്യവസായം എന്ന് പറയുന്നത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നമുക്കറിയാം, പരുത്തി ശേഖരിച്ചതിന് ശേഷം അതിൽ നിന്നും വസ്ത്രം നിർമ്മിക്കുക അല്ലേ. പരുത്തി ശേഖരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കിയാൽ പരുത്തി സംസ്കരണമുണ്ട്. പിന്നെ അതിനെ ഉപയോഗിച്ച് പിന്നീട് എന്ത് ചെയ്യുന്നു?
പിന്നെ അതിന് പരുത്തി നൂല്, അതിൽ നിന്ന് നൂലെടുക്കുന്നു, പിന്നീട് വസ്ത്രനിർമ്മാണം നടത്തുന്നു, ലാസ്റ്റ് ടെക്സ്റ്റൈൽസിൽ നമ്മുടെ കൈകളിൽ എത്തുന്നത് വരെ അതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രയത്നങ്ങളുണ്ടല്ലേ. അപ്പോൾ ആ ഒരു വ്യവസായം, ഉൽപ്പാദന വ്യവസായങ്ങളാണ് ഏറ്റവും നല്ല ഉദാഹരണം. ദ്വിതീയ വ്യവസായത്തിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഉൽപ്പാദന വ്യവസായങ്ങൾ. പ്രാഥമിക മേഖലയുടെ ഹെൽപ്പോടുകൂടി മനുഷ്യനാവശ്യമായ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചെടുക്കുന്ന മേഖലയാണ് ദ്വിതീയ മേഖല. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഉൽപ്പാദന മേഖലയിലെ പരുത്തി ഉപയോഗിച്ച് തുണിത്തരങ്ങൾ നിർമ്മിക്കുന്നത്. അതുപോലെ നിർമ്മാണ വ്യവസായങ്ങളുമെല്ലാം ദ്വിതീയ മേഖലയിൽ വരുന്നവയാണ്. ക്ലിയർ ആയല്ലോ? ഇതിലെ തന്നെ ക്ലാസിഫിക്കേഷൻ മൂന്നാമത്തേത് തൃതീയ വ്യവസായം അഥവാ ടെറിട്ടറി ഇൻഡസ്ട്രി. തൃതീയ വ്യവസായങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രാഥമിക വ്യവസായങ്ങൾക്കും ദ്വിതീയ വ്യവസായങ്ങൾക്കും താങ്ങായി പ്രവർത്തിക്കുന്നവയാണ്. നമ്മൾ ആദ്യം പറഞ്ഞ 2 മേഖലകളുണ്ടല്ലോ, അതായത് പ്രൈമറിയും സെക്കൻഡറിയും. ഇതിന് രണ്ടിനും താങ്ങായി പ്രവർത്തിക്കുന്ന മേഖലയാണ് ടെറിട്ടറി അഥവാ തൃതീയ വ്യവസായങ്ങളെന്ന് പറയുന്നത്. ഉപഭോക്താക്കൾക്ക് പലതരത്തിലുള്ള സേവനങ്ങൾ നൽകുന്ന വ്യവസായങ്ങൾ, അല്ലെങ്കിൽ ഉപഭോക്താക്കളെ, നമ്മളെപ്പോലെയുള്ളവർക്ക് പലതരത്തിലുള്ള സേവനങ്ങൾ നൽകുന്നതാണ് തൃതീയ മേഖല. ഈ തൃതീയ മേഖലയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൈദ്യ പരിശോധന, പരിചരണം, അതുപോലെ അധ്യാപനം, ഇങ്ങനെയുള്ള വ്യക്തിഗത സേവനങ്ങളും തൃതീയ മേഖലയിൽ ഉൾപ്പെടുന്നു. അതുപോലെ ഗതാഗതം, ബാങ്കിങ്, ഇൻഷുറൻസ് ഇവയെല്ലാം, അതുപോലെ വാണിജ്യ സേവനങ്ങൾ, ഇതെല്ലാം തൃതീയ മേഖലയിൽ വരുന്നവയാണ്. അപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചില്ലെങ്കിൽ പോലും ഇവയ്ക്ക് ഉദാഹരണം എഴുതുക എന്ന് പറഞ്ഞ് ചോദിച്ചാലും നിങ്ങൾ ആദ്യം ഇത് എന്താണെന്ന്, എത്ര മാർക്കിനാണ് ഒരു ക്വസ്റ്റ്യൻ എന്ന് ആദ്യം നോക്കുക. നമുക്കൊരു ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ 2 മാർക്കിനാണോ 4 മാർക്കിനാണോ, അതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ആർജിച്ചെടുക്കേണ്ട കഴിവാണ്. പെട്ടെന്ന് ഇൻഡസ്ട്രി അല്ലെങ്കിൽ പ്രാഥമിക വ്യവസായം ഇത്രയല്ലേ തന്നിട്ടുള്ളൂ, അത് എഴുതി വയ്ക്കാം എന്ന് വിചാരിക്കരുത്. ഒരു ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ അത് എത്ര മാർക്കിനാണെന്ന് നന്നായിട്ട് നോക്കുക. 2 മാർക്കിനാണ്, ഇപ്പോൾ 2 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യനാണ് പ്രാഥമിക വ്യവസായത്തിന് ഉദാഹരണം എഴുതുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രാഥമിക വ്യവസായത്തിൻ്റെ ഉദാഹരണം മാത്രം എഴുതിയാൽ മതിയായിരിക്കും. അതേസമയം 4 മാർക്കിൻ്റെയൊക്കെ ക്വസ്റ്റ്യന് പ്രാഥമിക വ്യവസായത്തിന് ഉദാഹരണം എഴുതുക എന്ന് ചോദിച്ചാൽ വെറുതെ എക്സാമ്പിൾ എഴുതി വെച്ചാൽ നിങ്ങൾക്ക് 4 മാർക്ക് ലഭിക്കില്ല. എന്താണ് പ്രാഥമിക വ്യവസായം എന്ന് വിശദീകരിച്ചതിന് ശേഷം മാത്രം അതിനുള്ള എക്സാമ്പിൾ എഴുതുക. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ പ്രാഥമിക വ്യവസായത്തിൽ വരുന്നതാണ് ഖനന വ്യവസായം, ജനിതക വ്യവസായവും. ദ്വിതീയ വ്യവസായം അല്ലെങ്കിൽ സെക്കൻഡറി, അതിന് ഉദാഹരണമായി പറയുന്നത് ഉൽപ്പാദന വ്യവസായങ്ങളും നിർമ്മാണ വ്യവസായങ്ങളുമാണ്. ടെറിട്ടറി അഥവാ തൃതീയത്തിൽ വരുന്നത്, അതിന് ഏറ്റവും നല്ല ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? വൈദ്യ പരിശോധന, പരിചരണം, അധ്യാപനം, ഇങ്ങനെയുള്ള വ്യക്തിഗത സേവനങ്ങൾ ഉൾപ്പെടുന്നു. ഗതാഗതം, ബാങ്കിങ്, ഇൻഷുറൻസ്, അതുപോലെ വാണിജ്യ സേവനങ്ങൾ, ഇതെല്ലാം ഈ ബാങ്കിങ്ങും ഇൻഷുറൻസും ഗതാഗതം ഇതെല്ലാം ഏതുമായിട്ട് ബന്ധപ്പെട്ട? വാണിജ്യ സേവനങ്ങളുമായി ബന്ധപ്പെട്ട്. ഇവയെല്ലാം ഏതിന് ഉദാഹരണമാണ്? തൃതീയ വ്യവസായം അഥവാ ടെറിട്ടറി ഇൻഡസ്ട്രിക്ക് ഉദാഹരണമാണ്. നെക്സ്റ്റ് 19ാമത്തെ ക്വസ്റ്റ്യൻ, ഡിഫൈൻ ദ ടേം കൊമേഴ്സ്, ഡിസ്ക്രൈബ് ദ വേരിയസ് ആക്ടിവിറ്റീസ് റിലേറ്റിംഗ് ടു കൊമേഴ്സ്. എന്താണ് വാണിജ്യം? വാണിജ്യ പ്രവർത്തനങ്ങൾ ഏതെല്ലാമാണെന്നാണ്. നമുക്കറിയാം, വാണിജ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സാധനങ്ങളും സേവനങ്ങളും കൈമാറ്റം ചെയ്യുന്നതിനുള്ള തടസ്സങ്ങൾ ദൂരീകരിക്കുകയും ആവശ്യക്കാരുടെ ഉപയോഗത്തിനായി സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ലഭ്യത എളുപ്പമാക്കുകയും അതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളുടെയും ആകെത്തുകയാണ് വാണിജ്യം എന്ന് പറയുന്നത്. ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. നമ്മളൊരു ഉപഭോക്താവാണല്ലേ, ഉപഭോക്താക്കളിലേക്ക് സാധനങ്ങളും സേവനങ്ങളും മറ്റ് ഒരു തടസ്സങ്ങളുമില്ലാതെ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ അല്ലെങ്കിൽ എത്തിച്ചേരുന്നതിനുള്ള ലഭ്യത എളുപ്പമാക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെയും ആകെത്തുക അല്ലെങ്കിൽ എല്ലാം കൂടി ചേർത്താണ് നമുക്ക് എന്തെന്ന് പറയാം? വാണിജ്യം അല്ലെങ്കിൽ കൊമേഴ്സ് എന്ന് പറയുന്നത്. ഇനി ഈ വാണിജ്യത്തെ 2ആയിട്ട് തരംതിരിച്ചിരിക്കുന്നു. 2 ഘടകങ്ങളുണ്ടായിരിക്കും. ഒന്ന് കച്ചവടം അഥവാ ട്രേഡ്, രണ്ടാമത്തേത് കച്ചവടത്തിൻ്റെ അനുബന്ധ സേവനങ്ങൾ അഥവാ ഓക്സിലറീസ് ടു ട്രേഡ്. മനസ്സിലായല്ലോ? കച്ചവടം എന്ന് പറഞ്ഞാൽ എന്താണ്? സാധനങ്ങളും സേവനങ്ങളും വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ കച്ചവടം എന്ന് പറയുന്നത്. അത് നമുക്ക് ഈസി ആയിട്ട് അറിയാം. പണ്ട് കാലത്ത് നമ്മൾ സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്തിരുന്നൊരു വ്യവസ്ഥിതി ഉണ്ടായിരുന്നല്ലേ, ബാർട്ടർ സിസ്റ്റം. അതിൽ നിന്നൊക്കെ പിന്നീട് പണത്തിൻ്റെ ഉപയോഗം അതിലേക്ക് വരികയും പിന്നെ നമ്മൾ ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു.
അപ്പോൾ സാധനങ്ങളും സേവനങ്ങളും വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിനെയാണ് ട്രേഡ് എന്ന് പറയുന്നത്. കച്ചവടത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് അതിനെ രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ആഭ്യന്തര കച്ചവടമെന്നും വിദേശ കച്ചവടം അല്ലേ, രണ്ടായിട്ട് തരംതിരിച്ചിരിക്കാം. അതായത് ഇൻറ്റേർണൽ ട്രേഡും എക്സ്റ്റേണൽ ട്രേഡും. ആഭ്യന്തര കച്ചവടം, രണ്ടാമത്തേത് വിദേശ കച്ചവടം. ആഭ്യന്തര കച്ചവടം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിനകത്ത്, ഒരു രാജ്യത്തിനകത്ത് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വാങ്ങലും വിൽപ്പനയും ഒക്കെ നടത്തുന്നതിനെയാണ് നമ്മൾ ആഭ്യന്തരം, ഇൻറ്റേർണൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ആഭ്യന്തര കച്ചവടത്തെ രണ്ടായി തരംതിരിക്കാം. മൊത്ത കച്ചവടമെന്നും ചില്ലറ കച്ചവടം, ഹോൾസെയിൽ അല്ലേ, നമുക്കറിയാം ഹോൾസെയിൽ ട്രേഡും റീറ്റെയിൽ ട്രേഡും ഇങ്ങനെ രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നു. എന്താണ് മൊത്ത കച്ചവടം എന്ന് പറഞ്ഞാൽ? സാധനങ്ങൾ വൻതോതിൽ വാങ്ങുകയും അവ മറ്റു കച്ചവടക്കാർക്ക് അവരുടെ ആവശ്യാനുസരണം വിൽക്കുകയും ചെയ്യുന്നതിനെയാണ് മൊത്ത കച്ചവടം എന്ന് പറയുന്നത്. സാധനങ്ങൾ വൻതോതിൽ വാങ്ങിയതിന് ശേഷം അത് ചെറിയ കച്ചവടക്കാർക്ക് അവരുടെ ആവശ്യാനുസരണം എന്ത് ചെയ്യുന്നു, വിൽക്കുന്നതിനെയാണ് ഹോൾസെയിൽ ട്രേഡ് എന്ന് പറയുന്നത്. അതേസമയം റീറ്റെയിൽ അല്ലെങ്കിൽ ചില്ലറ കച്ചവടം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? മൊത്ത കച്ചവടക്കാരിൽ നിന്നോ ഉൽപ്പാദകരിൽ നിന്നോ സാധനങ്ങൾ വാങ്ങുകയും അവ നമ്മളെപ്പോലെയുള്ള ഉപഭോക്താക്കൾക്ക് ആവശ്യത്തിന് ചില്ലറയായി വിൽപ്പന നടത്തുകയും ചെയ്യുന്നതിനെയാണ് ചില്ലറ കച്ചവടം. ഇതെല്ലാം നമുക്ക് കോമൺ ആയിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. മൊത്ത കച്ചവടം എന്നതുകൊണ്ട് സാധനങ്ങൾ വൻതോതിൽ വാങ്ങുകയും മറ്റ് കച്ചവടക്കാർക്ക് അവരുടെ ആവശ്യാനുസരണം വിൽക്കുകയും ചെയ്യുന്നതാണ് മൊത്ത കച്ചവടമെങ്കിൽ, ചില്ലറ കച്ചവടം എന്താണ്? ഈ ഹോൾസെയിലുകാരിൽ നിന്നും അല്ലെങ്കിൽ ഉൽപ്പാദകരിൽ നിന്നോ സാധനങ്ങൾ വാങ്ങി നമ്മളെപ്പോലെയുള്ള ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്ന ചെറിയ ചെറിയ വിൽപ്പന നടത്തുന്നതാണ് എന്തെന്ന് പറയുന്നത്, ചില്ലറ കച്ചവടം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പറഞ്ഞെന്താണ്? കച്ചവടത്തെ ആഭ്യന്തര കച്ചവടമെന്ന് വിദേശ കച്ചവടമെന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഇത് രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ആഭ്യന്തര കച്ചവടത്തിൽ വരുന്നതാണ് മൊത്ത കച്ചവടവും ചില്ലറ കച്ചവടവും. ഇനി വിദേശ കച്ചവടവും ഉണ്ടല്ലേ, ഈ ട്രേഡിൽ വരുന്നതാണ് ഏത്? ഫോറിൻ ട്രേഡ്. നേരത്തെ നമ്മൾ പറഞ്ഞത് ഏതായിരുന്നു? നമ്മുടെ രാജ്യത്തിനകത്തുള്ള കച്ചവടം, ഇൻറ്റേർണൽ ആയിട്ടുള്ളതായിരുന്നു. അടുത്ത് എക്സ്റ്റേണൽ അല്ലെങ്കിൽ വിദേശ കച്ചവടം, ഫോറിൻ ട്രേഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വാങ്ങലും വിൽപ്പനയും നമ്മുടെ രാജ്യങ്ങൾ കടന്ന് അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്ക്, രണ്ട് രാജ്യങ്ങൾക്കിടയിലാണ് നടക്കുന്നതെങ്കിൽ അതിനെ നമുക്ക് വിദേശ കച്ചവടം എന്ന് പറയാവുന്നതാണ്. ഇത്തരത്തിലുള്ള കച്ചവടത്തിൽ വാങ്ങുന്ന സാധനങ്ങൾക്ക് വില നൽകേണ്ടത് വിൽപ്പനക്കാരൻ്റെ രാജ്യത്തെ കറൻസിയിലായിരിക്കും. ഇതിന് നമ്മുടെ മറ്റു രാജ്യവുമായി അല്ലേ, ഏതെങ്കിലും മറ്റൊരു രാജ്യവുമായി കച്ചവട ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ എന്താണ്, ആ കിട്ടുന്ന സാധനത്തിൻ്റെ വില അത് വിൽക്കുന്ന രാജ്യത്തിൻ്റെ കറൻസിയിലായിരിക്കും ലഭിക്കുക. ഇതിനെ മൂന്നായി തരംതിരിക്കാം. ഏതൊക്കെയാണ്? ഇറക്കുമതി കച്ചവടം അഥവാ ഇമ്പോർട്ട് ട്രേഡ്, അതുപോലെ കയറ്റുമതി അല്ലെങ്കിൽ എക്സ്പോർട്ട് ട്രേഡ്, അതുപോലെ തന്നെ പുനർകയറ്റുമതി അല്ലെങ്കിൽ എൻ്റർപോർട്ട് ട്രേഡ്. ഇങ്ങനെ മൂന്നായിട്ട് ഫോറിൻ ട്രേഡിനെ തരംതിരിച്ചിട്ടുണ്ട്. മനസ്സിലായല്ലോ? എന്താണ് ഇറക്കുമതി കച്ചവടം എന്ന് പറയുന്നത്? വിദേശ രാജ്യങ്ങളിലുള്ള കച്ചവടക്കാരിൽ നിന്ന് സാധനങ്ങളോ സേവനങ്ങളോ വാങ്ങുന്നതിനെയാണ് നമ്മൾ ഇറക്കുമതി കച്ചവടം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി കയറ്റുമതി എന്താണ്? വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മൾ സാധനങ്ങളോ സേവനങ്ങളോ വിൽക്കുന്നതിനെയാണ് കയറ്റുമതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി എൻ്റർപോർട്ട് ട്രേഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റൊരു രാജ്യത്തിലേക്ക് കയറ്റുമതി ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ഏതെങ്കിലും രാജ്യത്തു നിന്നും ഇറക്കുമതി ചെയ്യുന്നതിനെയാണ് ഓൺ ട്രോപ്പോ കച്ചവടം അല്ലെങ്കിൽ എന്തെന്ന് പറയുന്നത്, പുനർകയറ്റുമതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായല്ലോ? ഇനി നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞു കൊമേഴ്സിനെ രണ്ടായിട്ട് തരംതിരിക്കാമെന്ന് പറഞ്ഞു അല്ലേ, ട്രേഡും അതുപോലെ തന്നെ ഓക്സിലറി ട്രേഡ് അല്ലേ, കച്ചവടത്തിൻ്റെ അനുബന്ധ സേവനങ്ങൾ. അതിൽ വരുന്നത് ഏതൊക്കെയാണ്? ഗതാഗതം, ഏതെങ്കിലുമൊക്കെ വസ്തുക്കൾ സംഭരിക്കുന്നത്, സംഭരണം, ബാങ്കിങ്, ഇൻഷുറൻസ്, ആശയവിനിമയം ഇവയെല്ലാം എന്നിവ കച്ചവടത്തെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അതാണ് ഓക്സിലറി ട്രേഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, കച്ചവടത്തെ സഹായിക്കുന്ന മറ്റ് ഘടകങ്ങൾ. ഇവയെ അനുബന്ധ സേവനങ്ങൾ എന്ന് നമുക്ക് പറയാം. ഉൽപ്പാദക കേന്ദ്രങ്ങളിൽ നിന്ന് ഉപഭോക്തൃ കേന്ദ്രങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങൾ തടസ്സമില്ലാതെ ലഭ്യമാക്കുന്നതിന് ഇങ്ങനെയുള്ള അനുബന്ധ സേവനങ്ങൾ കൂടി ലഭ്യമാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ലഭ്യമാക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും കൂടി ചേർത്താണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഓക്സിലറി ട്രേഡ് അല്ലെങ്കിൽ അനുബന്ധ സേവനങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് കച്ചവടവുമായി ബന്ധപ്പെട്ട്
ബാക്കി നിൽക്കുന്ന എല്ലാ തരത്തിലുള്ള സഹായക പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ. അപ്പോൾ ഈ വാണിജ്യത്തെ രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നു. കച്ചവടവും കച്ചവടത്തിൻ്റെ അനുബന്ധ സേവനങ്ങളും. കച്ചവടത്തെ തന്നെ വീണ്ടും രണ്ടായിട്ട് തരംതിരിക്കുന്നു. ആഭ്യന്തര കച്ചവടം, വിദേശ കച്ചവടം. ആഭ്യന്തര കച്ചവടത്തെ വീണ്ടും എത്രയായി? രണ്ടായി തരംതിരിക്കുന്നു. ഹോൾസെയിൽ ട്രേഡും റീറ്റെയിലും അല്ലേ, മൊത്ത കച്ചവടവും ചില്ലറ കച്ചവടവും. പിന്നീട് ആഭ്യന്തര കച്ചവടം, പിന്നെ നമ്മൾ പറഞ്ഞു വിദേശ കച്ചവടം അല്ലെങ്കിൽ ഫോറിൻ ട്രേഡ്, അതിനെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ഇമ്പോർട്ട് ട്രേഡ്, എക്സ്പോർട്ട് ട്രേഡ്, എൻ്റർപോർട്ട് ട്രേഡ്. അതും നമ്മൾ വിശദമായി പഠിച്ചു. പിന്നെ ഓക്സിലറി ട്രേഡ് എന്ന് പറയുമ്പോൾ ഈ കച്ചവടത്തിൻ്റെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട അനുബന്ധ പ്രവർത്തനങ്ങൾ. ക്ലിയർ ആയല്ലോ? രണ്ട് പാർട്ടുകളായിട്ട് ഈ ചാപ്റ്റർ തീർക്കണമെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ കഴിഞ്ഞില്ല. ഇനി നമുക്ക് പാർട്ട് 3 വീഡിയോ കൂടി ചെയ്താലേ ഈ ചാപ്റ്റർ ഫുള്ളാവത്തുള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഇതിൻ്റെ മൂന്നാമത്തെ ഭാഗവുമായി കാണാം. താങ്ക് യു.